വെൽക്കം ടു ജസീസ് കിച്ചൺ. ജസീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കലമാസാണ്. ഇഫ്താറിനും അതേപോലെ വൈകുന്നേരങ്ങളിലെ ചായക്കൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള കലമാസാണ്. വീഡിയോയിലേക്ക് എടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി പച്ചമുളക് ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ചെറുതായി കട്ട് ചെയ്ത 2 സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വഴന്ന് വന്നാൽ മതി. ഓവറായിട്ടൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 1 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഫില്ലിങ്ങിന് നല്ലൊരു റെഡ് കളർ ആയിരിക്കും, നല്ല എരിവുള്ളൊരു ഫില്ലിങ്ങും ആയിരിക്കും ഈ ഒരു കലമാസിന് ഉണ്ടാവുക. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1/2 സ്പൂണ് മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ സാധാ ചില്ലി പൗഡർ ഇട്ട് കൊടുത്താലും മതി. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് 1/2 സ്പൂണ് ചിക്കൻ മസാല ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ മസാല ഒക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്ത ചിക്കനാണ്. എല്ലൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്തതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കലമാസിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി കലമാസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 1/2 മുറി തേങ്ങയും 3 ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും അതേപോലെ തന്നെ 1 ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരിക്കുന്ന പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ 2 കപ്പ് വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി പൊടിച്ച് വറുത്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന സെയിം പൊടിയാണ്. അപ്പോൾ 2 കപ്പ് പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തേങ്ങയൊക്കെ ഒതുക്കി വെച്ചത് ഈ ഒരു പത്തിരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പത്തിരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തും തേങ്ങ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നല്ല തിളച്ചിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1 സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് ഇങ്ങനെ നനച്ചെടുക്കാം. അപ്പോൾ വെള്ളം ആവശ്യത്തിന് കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് നനച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുറച്ചൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കാം. കുറച്ച് ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ നമ്മുടെ ഈ പൊടി നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം കുറച്ച് ചൂട് വെച്ചുകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ നമ്മൾ കുഴച്ചെടുക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ കലമാസിൻ്റെ സോഫ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ പൊടി നല്ല സോഫ്റ്റ് ആയാലാണ് നമ്മുടെ കലമാസ് നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് കുറച്ചും കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് കലമാസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഉരുളകളാക്കിയിട്ട് ഇതേപോലെ എടുക്കാം. എന്നിട്ട് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കുറേ കൂടുതൽ പൊടി എടുത്തിട്ട് നല്ല കട്ടിയിലാക്കാനും പാടില്ല. അപ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ കുറച്ച് പണിയായിരിക്കും.
അതേപോലെ തന്നെ അധികം തിന്നായി പോകാനും പാടില്ല. അപ്പോൾ നമ്മുടെ കലമാസ് പൊട്ടി പോവുകയും ചെയ്യും തിന്നായി പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലേക്ക് ഒരു 2 സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉന്നക്കായുടെ ഷേപ്പിലൊക്കെയാണ് ഈ ഒരു കലമാസ് ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഷേപ്പ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി ഇതേപോലെ തടവി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു 25 മിനിറ്റ് നമുക്കൊന്ന് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 20-25 മിനിറ്റ് എന്തായിട്ടും വേവിച്ചെടുക്കണം. അപ്പോൾ 25 മിനിറ്റ് തന്നെ നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ കഴിക്കുമ്പോൾ ഒട്ടലുണ്ടാകും. ഇനി കലമാസ് ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരൽപ്പം ഉപ്പും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊരു വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ മീനിനൊക്കെ കായം തേച്ചെടുക്കുന്ന പോലെ നമ്മുടെ കലമാസിന് കായം തേച്ച് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അധികം വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ അത് ഒലിച്ചു പോകും. അപ്പോൾ 25 മിനിറ്റിന് ശേഷം നമ്മുടെ കലമാസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കായത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ എല്ലാ കലമാസും ഇതേപോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ആണ് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ നല്ലത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട. നമ്മൾ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കുന്ന അത്ര വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലുള്ള മസാല ഒന്ന് കുക്കായി കിട്ടുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മസാലയുടെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇനി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കലമാസ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഫ്താറിനൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഒന്നിനെ കഴിച്ചാൽ നമ്മുടെ വയറ് നിറയും. 2 കപ്പ് പൊടി വെച്ചിട്ടാണ് ഈ കലമാസ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് 12 കലമാസ് കിട്ടിയിട്ടുണ്ട് 2 കപ്പ് പൊടി വെച്ച് ചെയ്തപ്പം. അപ്പോൾ ഇഫ്താറിനൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.